നമസ്കാരം. എപ്പോഴും ധാർമ്മികത പറഞ്ഞു നടക്കുന്ന മുഖ്യമന്ത്രി എന്തിനാണ് ജലീലിനെ സംരക്ഷിക്കുന്നത്? സ്വർണ്ണക്കടത്ത് കേസിലും ലൈഫ് പദ്ധതിയിലും മറ്റ് സാമ്പത്തിക ക്രമക്കേടുകളിലും ജലീൽ മുഖ്യമന്ത്രിയെ സഹായിച്ചിട്ടുണ്ടോ എന്ന സംശയം ഉറപ്പിക്കുന്നതല്ലേ മുഖ്യന്റെ ഈ സംരക്ഷണത്തിന് പിന്നിൽ? സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് മന്ത്രി കെ ടി ജലീലിനെ ഇഡി ചോദ്യം ചെയ്തു. ചട്ടങ്ങൾ ലംഘിച്ച് UAE കോൺസുലേറ്റുമായി ഇടപാടുകൾ നടത്തിയ സംഭവത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ജലീലിനെ ചോദ്യം ചെയ്തത്. 3 മണിക്കൂർ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ച ജലീലിനെ NIA ഇനി ചോദ്യം ചെയ്യും. കേന്ദ്ര സർക്കാർ അനുമതിയില്ലാതെ UAE കോൺസുലേറ്റിൽ നിന്നും റംസാൻ കിറ്റും ഖുറാനും കൈപ്പറ്റി വിതരണം ചെയ്തത് ഗുരുതര പ്രോട്ടോകോൾ ലംഘനമാണെന്ന് നേരത്തെ തന്നെ തെളിഞ്ഞിരുന്നു. UAE കോൺസുലേറ്റിലേക്ക് ഖുറാന്റെ മറവിലെത്തിയ 250 പാക്കറ്റുകളിൽ ചിലത് CRT വാഹനം ഉപയോഗിച്ച് മലപ്പുറത്തും തുടർന്ന് കർണാടകയിലെ ഫട്കറിലേക്കും അയച്ചിരുന്നു. ഈ പാക്കറ്റുകളടക്കം കഴിഞ്ഞ 2 വർഷമായി നയതന്ത്ര ചാനൽ വഴി പാക്കേജുകൾ വന്നിട്ടില്ലെന്നാണ് സംസ്ഥാന പ്രോട്ടോകോൾ വിഭാഗം NIA, എൻഫോഴ്സ്മെന്റ്, കസ്റ്റംസ് എന്നിവരെ അറിയിച്ചത്. ഖുറാന്റെ മറവിലെത്തിയ 250 പാക്കറ്റുകളിൽ 20 കിലോ സ്വർണം ഉണ്ടായിരുന്നതായും അന്വേഷണ ഏജൻസികൾക്ക് സൂചന ലഭിച്ചിട്ടുണ്ട്. യാതൊരുവിധ അനുമതിയുമില്ലാതെ വിദേശ സഹായം സ്വീകരിച്ച സംഭവത്തിൽ മന്ത്രി KT ജലീലിനെതിരെ കേന്ദ്ര സർക്കാർ അന്വേഷണം നടത്തിയിരുന്നു. വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. മന്ത്രാലയത്തിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. KT ജലീൽ നടത്തിയ അനധികൃത ഇടപാടുകളെ കുറിച്ച് ആഭ്യന്തര മന്ത്രാലയം വിവരശേഖരണം ആരംഭിച്ചിരുന്നു. ജലീലിനെതിരെ വിവിധ കോടതികളിൽ നൽകിയ സ്വകാര്യ അന്യായങ്ങളുടെ തുടർ നടപടികൾക്കായി 10-ലധികം പേർ ആഭ്യന്തര മന്ത്രാലയത്തിന് അപേക്ഷ നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് വിവരശേഖരണം ആരംഭിച്ചത്. UAE കോൺസുലേറ്റിന്റെ മറവിൽ മന്ത്രി KT ജലീൽ നടത്തുന്ന മറ്റിടപാടുകൾ സംബന്ധിച്ച് കൂടുതൽ തെളിവുകൾ ED കസ്റ്റംസും NIA ശേഖരിച്ചിരുന്നു. റംസാൻ കിറ്റിനൊപ്പം മലപ്പുറം ജില്ലയിൽ വിതരണം ചെയ്യാൻ UAE കോൺസുലേറ്റ് നൽകിയ ഖുറാനാണ് തന്റെ കീഴിലുള്ള സർക്കാർ സ്ഥാപനമായ CRT വാഹനത്തിൽ കയറ്റി അയച്ചതെന്നാണ് ജലീൽ സ്വയം വെളിപ്പെടുത്തിയത്. എന്നാൽ അന്വേഷണ സംഘം നടത്തിയ പരിശോധനയിൽ ഖുറാൻ പോലെയുള്ള മതഗ്രന്ഥങ്ങൾ ഒന്നും പാഴ്സലായി വന്നിട്ടില്ലെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതേ തുടർന്ന് കോൺസുലേറ്റുമായുള്ള ചില അവിഹിത ബന്ധങ്ങൾ മന്ത്രിക്കുണ്ടെന്ന് കാട്ടി കസ്റ്റംസ് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. കസ്റ്റംസ് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. തിരുവനന്തപുരത്ത് നിന്ന് സർക്കാർ സ്ഥാപനമായ CRT വാഹനത്തിൽ മലപ്പുറത്തേക്ക് കൊണ്ടുപോയത് ഖുറാനാണെന്നാണ് മന്ത്രി ജലീൽ പറയുന്നത്. എന്നാൽ എന്തായാലും അത്രയധികം പുസ്തകങ്ങളൊന്നിച്ച് എത്തിച്ചുവെങ്കിൽ രേഖപ്പെടുത്തിയതിനേക്കാൾ കൂടുതൽ ഭാരം ഉണ്ടാകും. ഇതുവരെ ഒരു മാർഗത്തിൽ കൂടിയും അത്രയും ഭാരമുള്ള ഒരു ഇറക്കുമതി കാണുന്നില്ല. നേരത്തെ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് മന്ത്രി KT ജലീലിന്റെ കീഴിലുള്ള സ്ഥാപനമായ കേരള സ്റ്റേറ്റ് സെന്റർ ഫോർ അഡ്വാൻസ്ഡ് പ്രിന്റിംഗ് ആൻഡ് ട്രെയിനിങ്ങിൽ കസ്റ്റംസ് പരിശോധന നടത്തിയിരുന്നു. CRT അന്വേഷണ സംഘം CCTV ദൃശ്യങ്ങളും സുപ്രധാനമായ ചില രേഖകളും ശേഖരിച്ചു. ഇതിൽ നിന്നും മതഗ്രന്ഥങ്ങളൊന്നും ഇവിടേക്ക് എത്തിച്ചതായിട്ടുള്ള യാതൊരു തെളിവും തന്നെ ലഭിച്ചിട്ടില്ല. എന്നാൽ രേഖകളിൽ ഉൾപ്പെടാത്ത ചില പാഴ്സലുകൾ CRT വാഹനത്തിൽ മലപ്പുറം ജില്ലയിലേക്ക് കൊണ്ടുപോയിട്ടുമുണ്ട്. അതേസമയം ഈ വാഹനം മൂവാറ്റുപുഴയിൽ ചില പാഴ്സലുകൾ ഇറക്കിയതായുള്ള സൂചനയും അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടുണ്ട്. എന്നാൽ സ്വർണ്ണക്കടത്ത് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മന്ത്രി KT ജലീലിനെ ചോദ്യം ചെയ്തിട്ടും മന്ത്രിപദത്തിൽ തുടരുന്നതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധമുയരുകയാണ്. ജലീൽ രാജിവെച്ചൊഴിയും വരെ സമരം ചെയ്യുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K വ്യക്തമാക്കി. ED എന്താണ് ചോദിച്ചതെന്ന് ജലീൽ വെളിപ്പെടുത്തണം. മുഖ്യമന്ത്രി എന്തിനാണിങ്ങനെ ജലീലിനെ സംരക്ഷിക്കുന്നതെന്നും ജയരാജനെ മന്ത്രിസഭയിൽ നിന്ന് മാറ്റിയ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ജലീലിനെതിരെ നടപടികളൊന്നും സ്വീകരിക്കാത്തതെന്നും ജയരാജനില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ജലീലിനുള്ളതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും K ചൂണ്ടിക്കാട്ടി. തട്ടിപ്പുകളിലും ഇടപാടുകളിലും മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്നും തത്വാധിഷ്ഠിത നിലപാടിൽ നിന്നും പിണറായി പിന്നോട്ട് പോയെന്നും കള്ളന് കഞ്ഞിവെക്കുന്ന ആളാണ് മുഖ്യനെന്നും ഖുറാന്റെ മറവിൽ നടത്തിയത് കള്ളക്കടത്താണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സത്യം ജയിക്കുമെന്ന് പറയുന്ന ജലീൽ സത്യം പറയാൻ തയ്യാറാവണമെന്നും K പറഞ്ഞു. ലൈഫ് പദ്ധതിയിലും മറ്റ് സാമ്പത്തിക ക്രമക്കേടുകളിലും ജലീൽ മുഖ്യമന്ത്രിയെ സഹായിച്ചിട്ടുണ്ടോ എന്ന സംശയം ന്യായമാണെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് തുറന്നടിച്ചു. ജലീൽ ഖുറാന്റെ മറവിൽ സ്വർണം കടത്തിയോ എന്ന സംശയം അതീവ ഗൗരവമായി നിലനിൽക്കുകയാണ്. UAE കോൺസുലേറ്റുമായി ജലീൽ നടത്തിയ ചട്ടലംഘനവും സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളുമായുള്ള അദ്ദേഹത്തിന്റെ വഴിവിട്ട ബന്ധവും എൻഫോഴ്സ്മെന്റിന് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ട്.
ജലീൽ കടത്തിയ ഖുറാന്റെ തൂക്കവും കോൺസുലേറ്റിൽ നിന്നും വന്ന പാഴ്സന്റെ തൂക്കവുമായി വ്യത്യാസമുണ്ടെന്ന് അന്വേഷണ ഏജൻസികൾക്കും ബോധ്യമായിട്ടുണ്ട്. ജലീൽ എന്തുകൊണ്ടാണ് രഹസ്യമായി ചോദ്യം ചെയ്യലിന് വിധേയനായതെന്നും വസ്തുതാപരമായ മറുപടി നൽകാത്തതെന്നും സുരേന്ദ്രൻ ചോദിച്ചു. ഇങ്ങനെ പ്രതിക്കൂട്ടിലായിട്ടും മുഖ്യമന്ത്രി ജലീലിനെ സംരക്ഷിക്കുന്നത് സർക്കാരിലെ മറ്റു പലർക്കും ജലീലുമായി ബന്ധമുള്ളത് കൊണ്ടാണോ എന്നും അദ്ദേഹം അത് വ്യക്തമാക്കണമെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു. ജലീൽ രാജിവെക്കും വരെ സംസ്ഥാന വ്യാപകമായി BJP പ്രതിഷേധം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും എന്തിനാണ് മുഖ്യൻ ഇങ്ങനെ മറ്റാർക്കും നൽകാത്ത സംരക്ഷണം നൽകി ജലീലിനെ ഇങ്ങനെ സംരക്ഷിക്കുന്നത്? ഈ സംരക്ഷണം സ്വന്തം കള്ളത്തരങ്ങളും തട്ടിപ്പുകളും മറയ്ക്കാനുള്ള മുഖംമൂടിയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. വെബ് ഡെസ്ക് തത്വമായി.